ಮುಸ್ಲಿಂ ಯೂತ್ ಲೀಗ್ ಮಂಜೇಶ್ವರ ಪಂಚಾಯತ್ ಕಮಿಟಿ ಆಶ್ರಯದಲ್ಲಿ ಬೃಹತ್ ರಕ್ತದಾನ ಶಿಬಿರವು ಯಶಸ್ವಿಯಾಗಿ ಆಯೋಜಿಸಲಾಯಿತು. ಹೊಸಂಗಡಿ ಹಿಂದೂಸ್ತಾನ್ ಸಭಾಂಗಣದಲ್ಲಿ ನಡೆದ ರಕ್ತದಾನ ಶಿಬಿರವನ್ನು ಮಂಜೇಶ್ವರ ಶಾಸಕ ಎಕೆಎಂ ಅಶ್ರಫ್ ಅವರು ಉದ್ಘಾಟಿಸಿದರು. ಅಶ್ರಫ್ ಅವರು ರಕ್ತದಾನ ಮಾಡುವ ಮೂಲಕ ಕಾರ್ಯಕ್ರಮವನ್ನು ಪ್ರಾರಂಭಿಸಿ ರಕ್ತದಾನದ ಮಹತ್ವದ ಕುರಿತು ಮಾತನಾಡಿದರು. ಮಂಜೇಶ್ವರ ಪಂಚಾಯತ್ കമ്മിറ്റിയുടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഹൊസങ്കടിയിലെ ഹിന്ദുസ്ഥാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ സാമൂഹിക സേവന ചേർത്ത് നിർത്തലിൻ്റെ അനവധി ചരിത്രം രചിച്ച ലോകോത്തര കൂട്ടായ്മയാണ് മുസ്ലിം യൂത്ത് ലീഗ്. ആ യൂത്ത് ലീഗിൻ്റെ എൻ്റെ സ്വന്തം പഞ്ചായത്താണ് മഞ്ചേശ്വരം പഞ്ചായത്ത്. ആ പഞ്ചായത്ത് കമ്മിറ്റി പുതിയ യുവത്വത്തിനിടയിൽ രക്തദാനത്തിൻ്റെ മികച്ച സന്ദേശം വിളിച്ചോദിക്കുന്ന ഒരു ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനം മൊത്തം രക്തദാനത്തിൻ്റെ വലിയ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1,00,000-ഓളം കേന്ദ്രങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ചേശ്വരത്ത് ഞാനൊക്കെ യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിത്വം വഹിച്ച് കടന്നു വന്ന് നിയമസഭയിലെത്തിയ ഒരാളെന്ന നിലയ്ക്ക് ഇന്ന് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുമ്പോൾ തീർച്ചയായും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പ്രത്യേകം കമ്മിറ്റി അഭിനന്ദിക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിൻ്റെ MLA എന്ന നിലയ്ക്ക് ഇന്നത്തെ രക്തദാന ക്യാമ്പിൽ ഒരുപാട് തവണ രക്തദാന ക്യാമ്പുകളിൽ പങ്കെടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സ്വയം രക്തം നൽകിക്കൊണ്ടാണ്. ഇന്ന് വീണ്ടും ഞാൻ എൻ്റെ രക്തവും കൂടി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നൽകിക്കൊണ്ട് മഞ്ചേശ്വരം പഞ്ചായത്തിൻ്റെ ഇതിൻ്റെ ഉദ്ഘാടനവും ഞാൻ നിർവഹിക്കുന്നുണ്ട്. എല്ലാവിധ ಮುಸ್ಲಿಂ ಯೂತ್ ಲೀಗಿಂದ ಕಮಿಟಿಗೆ ಅಭಿವಾದ್ಯವನ್ನು ನೀಡಿದ್ದಾರೆ. ಅವರು ಮಾನವೀಯತೆಯ ಸೇವೆಗೆ ರಕ್ತದಾನ ಅತ್ಯಂತ ಮುಖ್ಯವಾಗಿದೆ ಎಂದು ಹೇಳಿದ್ದು, ಇದರಿಂದ ಅನೇಕ ಜನರ ಪ್ರಾಣಗಳನ್ನು ಉಳಿಸಬಹುದು ಎಂದು ಅಭಿಪ್ರಾಯಪಟ್ಟರು. ಶಿಬಿರದಲ್ಲಿ ವಿವಿಧ ವಯೋಮಿತಿಯ ಜನರು ಭಾಗವಹಿಸಿ ರಕ್ತದಾನ ನೀಡಿದರು. ಈ ಕಾರ್ಯಕ್ರಮವು ಸಮುದಾಯದೊಂದಿಗೆ ಬಾಂಧವ್ಯವನ್ನು ಹಗುರ ಮಾಡಿತು ಮತ್ತು ಹಲವಾರು ಜನರಿಗೆ ರಕ್ತದಾನದ ಮಹತ್ವವನ್ನು ಪ್ರಚಾರ ಮಾಡಿತು. ನೇತಾರರಾದ ಮೊಹಮ್ಮದ್ ಅನೀಫ್, ಮೊಹಮ್ಮದ್ ಸಿದ್ದಿಕ್, ಅಜೀಜ್ ಕಳತ್ತೂರು, ಅಜೀಜ್ ಹಾಜಿ ಹಾಗೂ ಇರ್ಫಾನ್ ಶಿಬಿರಕ್ಕೆ ನೇತೃತ್ವ ನೀಡಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾರಿ ಸಂಖ್ಯೆಯ ಮಂದಿ ರಕ್ತದಾನ ಮಾಡಿದರು.